നമസ്കാരം എല്ലാവർക്കും. ഡോൺസ് ക്ലാഷ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് അനസ് എടത്തൊടിക എന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു എന്നുള്ള ഒരു വിവരമാണ്. അതിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ, അതൊക്കെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, ആരാധകർ പറയുന്നത് എന്ത്, സത്യാവസ്ഥ എന്ത് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നു. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ മുഴുവനായി കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയിലേക്ക്. അനസ് എടത്തൊടിക കേരളത്തിന്റെ ഒരു താരം തന്നെയാണ്. പക്ഷേ അദ്ദേഹം ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചിട്ടില്ല. പൂനെ, ഡൽഹി, പിന്നെ ഇപ്പോൾ ജംഷഡ്പൂർ എന്ന ടീമിലാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ അനസ് എടത്തൊടിയെ പറയുകയാണെങ്കിൽ ഈ വർഷം ജംഷഡ്പൂർ എടുത്തത് 1 കോടി രൂപയ്ക്കാണ് ജംഷഡ്പൂർ അനസ് എടത്തൊടിയെ സ്വന്തമാക്കിയത്. കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരണമെന്ന് അദ്ദേഹം ഈ സീസണിൽ തന്നെ പറഞ്ഞിരുന്നു. പക്ഷേ ഡ്രാഫ്റ്റിന്റെ ചില പ്രശ്നങ്ങൾ കാരണം അദ്ദേഹം ജംഷഡ്പൂരിലേക്ക് മാറുകയായിരുന്നു ചെയ്തത്. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഒരു തീരുമാന പ്രകാരം അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. ഏകദേശം അദ്ദേഹത്തിന്റെ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട്, പക്ഷെ ഒഫീഷ്യൽ ആയിട്ടുള്ള കൺഫർമേഷൻസ് ഒന്നും വന്നിട്ടില്ല. എന്ന് വെച്ച് നിരാശപ്പെടുത്തേണ്ട ഒരു കാര്യങ്ങളുമില്ല. കാരണം അദ്ദേഹം തീർച്ചയായിട്ടും വരുന്നതിനുള്ള ഒരു എതിർപ്പും അനസിന്റെ ഭാഗത്ത് നിന്നും ഇല്ല. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് വളരെ അധികം പ്രഷർ ചെയ്യുന്നുണ്ട് അദ്ദേഹത്തിനെ ടീമിലെത്തിക്കാൻ വേണ്ടി. അപ്പോ നമുക്കൊരു നല്ല ടീമിനെ വാർത്തെടുക്കാൻ തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തീരുമാനിക്കുന്നത്. എനിക്ക് തോന്നുന്നത് മലയാളി കരുതിൽ വിശ്വസിച്ചു കൊണ്ടിരിക്കുകയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ്. ഡിഫൻസിൽ ഇന്ത്യൻ താരങ്ങളുടെ ഒരു നിര തന്നെ നമുക്ക് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ് ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ഏകദേശം സന്ദേശ് ജിങ്കൽ ഇന്ത്യൻ താരമാണ്, പിന്നെ നമ്മുടെ നോർത്ത് ഈസ്റ്റ് നിന്നും ഹക്കു വന്നു എന്ന് പറഞ്ഞു, ആ ഒരു കാര്യം ഡിഫൻഡറാണ് അദ്ദേഹവും. പിന്നെ ഇതാ അനസ് എടത്തൊടിക മാസ് ഡിഫൻഡർ തന്നെയാണ് അദ്ദേഹവും വരുന്നു. ഒപ്പം നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലാൽ റുവാത്താര, അദ്ദേഹവും ഇന്ത്യൻ താരമാണ് ഡിഫൻസിൽ. ഡിഫൻസിന്റെ ഒരു സ്ട്രെങ്ത് നമുക്ക് ഇന്ത്യയിൽ നിന്ന് തന്നെ കാണാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ത്യൻ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തേടുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അനസ് എടത്തൊടിക വൈകാതെ തന്നെ കൺഫേം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ സൂപ്പർ കപ്പിൽ ഏത് ടീമിൽ കളിക്കും എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ന്യൂസുകളല്ല. അപ്പോ ആ കാര്യങ്ങളൊക്കെ ലഭിക്കുമെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഏകദേശം അനസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കളിക്കുന്നതായിരിക്കും. അടുത്ത ISL സീസണിൽ എന്തായാലും അനസ് എടത്തൊടിക നമ്മുടെ ടീമിൽ ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോ പുതിയ ന്യൂസ് നമുക്ക് ലഭിക്കുന്നത് വരേക്കും കാത്തിരിക്കാം. അപ്പൊ പുതിയ സ്പോർട്സ് വിവരങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തീർച്ചയായും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്ത് വൈകാതെ തന്നെ വീഡിയോ കാണേണ്ടതാണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി, മറ്റൊരു അറിയുമായി, മറ്റൊരു ന്യൂസുമായി കണ്ടുമുട്ടുന്നവരേക്കും ബൈ ബൈ.